എല്ലാ കുഞ്ഞുമക്കൾക്കും മലയാളം പള്ളിക്കൂടത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചില്ലക്ഷരങ്ങൾ പഠിച്ചു അല്ലേ? എളുപ്പമായിരുന്നു ചില്ലക്ഷരങ്ങളൊക്കെ നിങ്ങൾക്ക് എഴുതാൻ, വളരെ എളുപ്പമായിരുന്നു അല്ലേ? ചില്ലക്ഷരങ്ങൾ പറയാനും എളുപ്പമായിരുന്നു. ഏതൊക്കെയായിരുന്നു ചില്ലക്ഷരങ്ങൾ ഓർക്കുന്നുണ്ടോ? ആരാ ഒന്ന് പറയുന്നത്? മിടുക്കന്മാരും മിടുക്കികളും ഒക്കെ ഒന്ന് പെട്ടെന്ന് പറഞ്ഞേ. ഇൻ, ഇൻ, ഇർ, ഇൽ, ഇൽ. 5 ചില്ലക്ഷരങ്ങളായിരുന്നു ഉണ്ടായിരുന്നത് അല്ലേ? 5 ചില്ലക്ഷരങ്ങൾ നമ്മൾ പഠിച്ചു. എഴുതാൻ പഠിച്ചു, പറയാൻ പഠിച്ചു, വായിക്കാൻ പഠിച്ചു അല്ലേ? എല്ലാവരും പഠിച്ചോ? നിങ്ങൾ സ്ലേറ്റിലും എഴുതി, 2 ലൈൻ ബുക്കിലും എഴുതി. നിങ്ങളെല്ലാവരും മിടുക്കരാണ് അല്ലേ? അപ്പം നമ്മൾ ഏതൊക്കെ അക്ഷരങ്ങൾ പഠിച്ചു? നമ്മൾ ആദ്യത്തെ ക്ലാസ് മുതൽ നമ്മൾ എഴുതാൻ എളുപ്പമുള്ള കുറച്ച് അക്ഷരങ്ങൾ പഠിച്ചു. അതിനുശേഷം നമ്മൾ സ്വരാക്ഷരങ്ങൾ പഠിച്ചു. അതിനുശേഷമോ വ്യഞ്ജനാക്ഷരങ്ങൾ പഠിച്ചു. വ്യഞ്ജനാക്ഷരങ്ങളും നമ്മൾ പഠിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ പഠിച്ച അക്ഷരമാണ് ചില്ലക്ഷരങ്ങൾ അല്ലേ? ഓർക്കുന്നുണ്ടോ എല്ലാവരും? ചില്ലക്ഷരങ്ങളും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനിയും നമുക്ക് പഠിക്കാൻ ഒരുപാട് അക്ഷരങ്ങളുണ്ട്. പക്ഷേ ടീച്ചർ ഇന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത് ചിഹ്നങ്ങളാണ്. ചിഹ്നങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? നമ്മൾ അക്ഷരങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ നീട്ടം, കുറുക്കൽ ഇങ്ങനെയൊക്കെ വരും അല്ലേ? ഇങ്ങനെ അക്ഷരങ്ങൾ നീട്ടിയും കുറുക്കിയുമൊക്കെ നമുക്ക് വായിക്കണമെങ്കിൽ നമ്മൾ ചിഹ്നങ്ങൾ ചേർക്കണം. ആ ചിഹ്നങ്ങളാണ് ടീച്ചർ ഇന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത്. ചിഹ്നങ്ങളൊക്കെ വളരെ എളുപ്പമാണ്. എല്ലാ ചിഹ്നങ്ങളും ഇന്ന് ടീച്ചർ നിങ്ങളെ പഠിപ്പിക്കുന്നില്ല, ഏതാനും കുറച്ച് ചിഹ്നങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് തുടർച്ചയായിട്ടുള്ള ക്ലാസ്സുകളിൽ ബാക്കി ചിഹ്നങ്ങളെല്ലാം പഠിക്കാം. അപ്പോൾ എല്ലാവരും സ്ലേറ്റ് പെൻസിലും ഒക്കെ എടുത്ത് ബോർഡിലേക്ക് നോക്കിയിരിക്കണം. ടീച്ചർ ചിഹ്നങ്ങളൊക്കെ എഴുതി പഠിപ്പിക്കാൻ പോവുകയാണ്. എല്ലാ മക്കളും ശ്രദ്ധിച്ചിരിക്കുക. എല്ലാവരും ബോർഡിലേക്ക് നോക്കിക്കേ. നമ്മൾ സ്വരാക്ഷരങ്ങൾ പഠിച്ചു അല്ലേ? സ്വരാക്ഷരങ്ങളിലെ ആ എന്ന അക്ഷരം, ആ എന്ന അക്ഷരം, ഈ എന്ന അക്ഷരം, ഈ 3 അക്ഷരങ്ങളും ടീച്ചർ ഇവിടെ എഴുതിയിട്ടിട്ടുണ്ട്. ഇതിലൊന്ന് ശ്രദ്ധിക്കണം. ആ എന്ന അക്ഷരത്തിന് ചിഹ്നങ്ങൾ ഒന്നുമില്ല. ചിഹ്നങ്ങളൊന്നുമില്ലാത്ത അക്ഷരമാണ് ആ. അടുത്ത അക്ഷരമായ ആ എന്ന് നീട്ടി പറയാനായിട്ട് അവിടെ ഒരു ചിഹ്നമുണ്ട് കണ്ടോ? ഈ ചിഹ്നമാണ് ആ നീട്ടി പറയാനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ചിഹ്നത്തിൻ്റെ പേരാണ് ദീർഘചിഹ്നം. എന്ന് പറഞ്ഞേ മക്കളെ, ചിഹ്നത്തിൻ്റെ പേരെന്താണ്? ദീർഘചിഹ്നം. അടുത്തത് നോക്കിക്കേ, ഈ എന്ന അക്ഷരത്തിന് ഒരു ചിഹ്നമുണ്ട് അല്ലേ? ആ ചിഹ്നമാണ് ഇവിടെ എഴുതിയിട്ടിരിക്കുന്നത്. ഈ ചിഹ്നത്തിൻ്റെ പേരാണ് വള്ളി. ഈ എന്ന അക്ഷരത്തിൻ്റെ ചിഹ്നമാണിത്. ചിഹ്നത്തിൻ്റെ പേര് വള്ളി. അപ്പോൾ നോക്കിക്കേ, സ്വരാക്ഷരങ്ങളിലെ ആദ്യത്തെ അക്ഷരമായ ആ എന്ന അക്ഷരത്തിന് ചിഹ്നങ്ങളുണ്ടോ? ഇല്ല. മിടുക്കരാണ് നിങ്ങൾ കേട്ടോ. ആ എന്ന അക്ഷരത്തിന് ചിഹ്നങ്ങളില്ല. അടുത്ത അക്ഷരമായ ആ എന്ന അക്ഷരത്തിന് ചിഹ്നമുണ്ട്. ആ ചിഹ്നം ടീച്ചർ ഇവിടെ ഒരു വൃത്തത്തിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ ചിഹ്നത്തിൻ്റെ പേരാണ് ദീർഘചിഹ്നം. അടുത്ത അക്ഷരമായ ഈ എന്ന അക്ഷരത്തിന് ഒരു ചിഹ്നമുണ്ട്. ഈ ചിഹ്നത്തിൻ്റെ പേരാണ് വള്ളി. ഇനി നിങ്ങളിവിടെ നോക്കിക്കേ, ഇവിടെ നമ്മൾ ആദ്യത്തെ ക്ലാസ്സുകളിൽ പഠിച്ച കുറച്ച് അക്ഷരങ്ങൾ ടീച്ചർ ഇവിടെ എഴുതിയിട്ടിട്ടുണ്ട്. എഴുതാനായിട്ട് വളരെ എളുപ്പമായിരുന്നു ഈ അക്ഷരങ്ങൾ. നോക്കിക്കേ, റ, ത, പ, ട. ഈ അക്ഷരങ്ങൾ ഇവിടെ ഇതുപോലെ തന്നെ എഴുതിയിട്ടിരിക്കുന്നതിനൊരു കാരണമുണ്ട്. എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? സ്വരാക്ഷരങ്ങളിലെ ആ എന്ന അക്ഷരത്തിന് ചിഹ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ടീച്ചർ ആ എന്ന അക്ഷരത്തിൻ്റെ നേരെ റ, ത, പ, ട എന്നീ അക്ഷരങ്ങൾ അതുപോലെ എഴുതിയിരിക്കുന്നത്. ഇനി നോക്കിക്കേ, നമുക്ക് ഈ അക്ഷരങ്ങൾ ആ എന്ന അക്ഷരത്തിൻ്റെ അങ്ങോട്ട് നമുക്ക് എഴുതാം. ആ എഴുതുമ്പോഴത്തേനും നമ്മൾ ഈ റ എന്ന അക്ഷരം നമ്മൾ നീട്ടി വേണം പറയാൻ. അപ്പോൾ നമ്മൾ ഈ ചിഹ്നം ഉപയോഗിക്കുകയാണ്. ആ എന്ന അക്ഷരത്തിൻ്റെ ദീർഘചിഹ്നം റ എന്ന അക്ഷരത്തിന് നമ്മൾ ഉപയോഗിക്കുകയാണ്. നോക്കിയിരുന്നേ, ഇതേതക്ഷരമാണ്? റ. നമ്മൾ ആ എന്ന അക്ഷരത്തിൻ്റെ അവിടെ റ എന്ന അക്ഷരം എഴുതി. കൂടെ നമ്മൾ എന്തെഴുതി? ആയുടെ ചിഹ്നമായ ദീർഘചിഹ്നം ഇട്ടു. ഇപ്പോൾ എങ്ങനെ വായിക്കും? റാ. ഉറക്കെ വായിച്ചേ, റാ. നോക്കിക്കേ, റാ, റാ. ഇനി നമ്മൾ ഈ റാ തന്നെ നമ്മൾ ഈ എന്ന അക്ഷരത്തിൻ്റെ താഴെ എഴുതുകയാണ്. ഈ എന്ന അക്ഷരത്തിൻ്റെ ചിഹ്നമായ വള്ളി നമ്മൾ
ആ റായ്ക്ക് ഇട്ടു. അപ്പം നമ്മൾ എങ്ങനെ വായിക്കും? റീ എന്ന് വായിച്ചേ. റീ കണ്ടോ? റാ റീ. ഒന്നും കൂടെ നോക്കാം. റാ ആ എന്ന അക്ഷരത്തിൻ്റെ ചിഹ്നമിട്ടപ്പോഴെങ്ങനെ വായിച്ചു? റാ. ഈ എന്ന അക്ഷരത്തിൻ്റെ ചിഹ്നമായ വള്ളി ഇട്ടപ്പോഴെങ്ങനെ വായിച്ചു? റീ. ഇനി അടുത്ത അക്ഷരം നോക്കിക്കേ. താ. താ എന്ന അക്ഷരം നമ്മൾ ആ എന്ന അക്ഷരത്തിൻ്റെ ചിഹ്നം താ എന്ന അക്ഷരത്തോട് ചേർക്കാൻ പോവുകയാണ്. നമ്മൾ ആദ്യം താ എഴുതി, തായോട് ചേർത്ത് നമ്മൾ ദീർഘചിഹ്നം ഇട്ടു. എങ്ങനെ വായിക്കും? താ. അടുത്തത് നമ്മൾ ഈ എന്ന അക്ഷരത്തിൻ്റെ അടുത്ത് എഴുതി, നമ്മൾ തായ്ക്ക് നമ്മൾ ഈയുടെ ചിഹ്നമായ വള്ളി ഇട്ടു. എങ്ങനെ വായിക്കും? തീ. നോക്കിക്കേ. താ തീ. നിങ്ങൾക്ക് മനസ്സിലായോ? ഈ ചിഹ്നം ഇട്ടത് കൊണ്ടാണ് നമ്മൾ ആ എന്ന അക്ഷരത്തിൻ്റെ ചിഹ്നം ഇട്ടത് കൊണ്ടാണ് നമ്മൾ താ എന്ന് നീട്ടി വായിച്ചത്. അതുപോലെ ഈ എന്ന അക്ഷരത്തിൻ്റെ ചിഹ്നമായ വള്ളി ഇട്ടത് കൊണ്ടാണ് നമ്മൾ താ തീ എന്ന് വായിച്ചത്. അടുത്ത അക്ഷരം ഏതാന്ന് നോക്കിയേ. പ. പ എന്ന അക്ഷരം നമ്മൾ എഴുതി, ആ എന്ന അക്ഷരത്തിൻ്റെ ദീർഘചിഹ്നം ഇട്ടു. എങ്ങനെ വായിക്കും? വായിച്ചേ. മിടുക്കരാ കേട്ടോ. പാ. അടുത്തത് പ എന്ന അക്ഷരത്തിൽ നമ്മൾ ഈയുടെ ചിഹ്നം ഇട്ടു. എങ്ങനെ വായിക്കും? പി. നിങ്ങളെല്ലാവരും മിടുക്കരാണ്, നിങ്ങൾക്ക് മനസ്സിലായി അല്ലേ? അടുത്തത് ട എന്ന അക്ഷരമാണ്. ട എന്ന അക്ഷരം നമ്മളിവിടെ എഴുതിയതിന് ശേഷം നമ്മൾ ദീർഘചിഹ്നം ഇട്ടു. ആ എന്ന അക്ഷരത്തിൻ്റെ ചിഹ്നം ഇട്ടു. അപ്പം ട എങ്ങനെ വായിക്കും? ടാ. അതുപോലെ തന്നെ ട എന്ന അക്ഷരത്തിൽ നമ്മൾ ഈയുടെ ചിഹ്നമായ വള്ളി ഇട്ടു. എങ്ങനെ വായിക്കും? ടാ ടി. നോക്കിക്കേ. ടാ ടി. നമുക്കിനി ഇതെല്ലാം ഒന്നും കൂടി വായിക്കാം. കണ്ടോ? നമ്മൾ ഈ റാ എന്ന അക്ഷരത്തിന് ആയുടെ ചിഹ്നമായ ദീർഘചിഹ്നം ഇട്ടു. അതുപോലെ നമ്മൾ ഈയുടെ ചിഹ്നമായ വള്ളിയും ഇട്ടു. അപ്പം എങ്ങനെ വായിക്കും? റാ റാ റീ. താ താ തി. പ പാ പി. ട ടാ ടി. അപ്പം നമ്മളിന്ന് ചിഹ്നങ്ങളൊക്കെ പഠിച്ചു അല്ലേ? നമ്മൾ പഠിച്ചിട്ടുള്ള ഈ അക്ഷരങ്ങളോടുകൂടി നമ്മളിന്ന് പഠിച്ച ചിഹ്നങ്ങളൊക്കെ ചേർത്ത് എഴുതി, അതുപോലെ തന്നെ അക്ഷരങ്ങൾ ചിഹ്നങ്ങൾ ചേർത്ത് വായിക്കാൻ പഠിച്ചില്ലേ മക്കളെ നിങ്ങളെല്ലാവരും? നിങ്ങളും ഇതുപോലെ തന്നെ സ്ലേറ്റിൽ അക്ഷരങ്ങൾ എഴുതിയിട്ട് ചിഹ്നങ്ങളൊക്കെ ചേർത്ത് എഴുതണം. അതുപോലെ ചിഹ്നങ്ങളൊക്കെ ചേർത്ത് നിങ്ങൾ നീട്ടി വായിക്കണം. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ ഇന്ന് പഠിച്ച ചിഹ്നങ്ങളൊക്കെ ചേർത്ത് നമുക്ക് കുറച്ച് വാക്കുകൾ നമുക്ക് പഠിക്കാം. ആ വാക്കുകൾ നമുക്ക് ടീച്ചർ നിങ്ങൾക്ക് ബോർഡിൽ എഴുതി തരാം. നിങ്ങൾ ടീച്ചറിൻ്റെ കൂടെ ഇരുന്ന് ആ വാക്കുകൾ ചിഹ്നം ചേർത്ത് എഴുതണം. അതുപോലെ എഴുതുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ ആ വാക്കുകൾ പറഞ്ഞു വേണം എഴുതാൻ. അപ്പോൾ ടീച്ചർ നിങ്ങളെ ഇപ്പം വാക്കുകളൊക്കെ പഠിപ്പിക്കാൻ പോവുകയാണ്. എല്ലാവരും ബോർഡിലേക്ക് തന്നെ നോക്കിയിരുന്നേ. നമ്മളപ്പം ഇന്ന് പഠിച്ച ആ എന്ന അക്ഷരത്തിൻ്റെ ചിഹ്നവും ഈ എന്ന അക്ഷരത്തിൻ്റെ ചിഹ്നവും ചേർത്ത് വാക്കുകൾ എഴുതാൻ പോവുകയാണ്. ശ്രദ്ധിച്ചിരിക്കണം. നോക്കിക്കേ. ആദ്യം ടീച്ചർ ആ എന്ന അക്ഷരത്തിൻ്റെ ചിഹ്നമായ ദീർഘചിഹ്നം ഉപയോഗിച്ചാണ് വാക്കുകൾ എഴുതുന്നത്. നോക്കിക്കേ. നമ്മൾ പഠിച്ച അക്ഷരമാണ് പ. പ എന്ന അക്ഷരം എഴുതി. ഈ അക്ഷരത്തിൽ നമ്മൾ ആ എന്ന അക്ഷരത്തിൻ്റെ ചിഹ്നമായ ദീർഘചിഹ്നം ഇട്ടു. കണ്ടോ? അപ്പം എങ്ങനെ വായിക്കും? പ എന്ന് വായിക്കാമോ? പാ. മിടുക്കരാണ് കേട്ടോ. പാ എന്നെഴുതിയതിന് ശേഷം അതിൻ്റെ തൊട്ടടുത്ത് നമ്മൾ വ എന്ന അക്ഷരം എഴുതി. എങ്ങനെയാണ് ചേർത്ത് വായിക്കുന്നത്? പാവ എന്ന് വായിച്ചേ. പാവ. നിങ്ങൾ വായിക്കാൻ പഠിച്ചു അല്ലേ? ഇനി അടുത്ത് നമുക്ക് വേറൊരു വാക്ക് നോക്കാം. നോക്കിക്കേ. നമ്മൾ പഠിച്ച അക്ഷരമാണ് ത. ത എന്ന അക്ഷരത്തിന് നമ്മൾ ഇന്ന് പഠിച്ച ദീർഘചിഹ്നം, അതായത് ആ എന്ന അക്ഷരത്തിൻ്റെ ചിഹ്നം ചേർത്തു. ഇപ്പം നമ്മൾ എങ്ങനെയാണ് താ വായിക്കുന്നത്? താ. തൊട്ടടുത്ത് നമ്മൾ മാ എന്ന അക്ഷരം എഴുതി. കണ്ടോ? താ മ. താമ. തൊട്ടടുത്ത് മറ്റൊരക്ഷരം എഴുതി. നമ്മൾ പഠിച്ചതാണ് ര. ഒന്ന് ചേർത്ത് വായിക്കാമോ മക്കളെ? വായിച്ചല്ലേ? നിങ്ങൾക്ക് മനസ്സിലായി. താമര. വായിച്ചേ. താമര. എങ്ങനെയാണ് എഴുതുന്നത്? താ എഴുതി,
ദീർഘ ചിഹ്നമിട്ടു അല്ലേ. ആ നീട്ടി പറയാനാണ് നമ്മൾ ഈ ചിഹ്നം ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ താ എങ്ങനെ വായിച്ചു? താ. തൊട്ടടുത്ത് മാ എന്ന അക്ഷരവും രാ എന്ന അക്ഷരവും എഴുതി ഒന്ന് ചേർത്ത് വായിക്കുന്നത് എങ്ങനെയാണ്? താമര, പാവ, താമര. ഇനി അടുത്തത് നമ്മൾ ഈ എന്ന അക്ഷരത്തിൻ്റെ ചിഹ്നമായ വള്ളി, വള്ളി എന്ന ചിഹ്നമിട്ടാണ് നമ്മൾ വാക്ക് എഴുതാൻ പോകുന്നത്. ഈ ചിഹ്നമാണ് ഈയുടെ ചിഹ്നം. ചിഹ്നത്തിൻ്റെ പേരെന്താണ്? വള്ളി. വള്ളി ഇട്ട് നമ്മൾ വാക്ക് എഴുതാൻ പോവുകയാണ്. ആദ്യം നമ്മൾ കണ്ടോ, വ എന്ന അക്ഷരം എഴുതി. കണ്ടോ, ടീച്ചർ ആദ്യം എഴുതിയ അക്ഷരം ഏതാണ്? വ. വ എന്ന അക്ഷരം എഴുതി. തൊട്ടടുത്ത് ട എന്ന അക്ഷരം എഴുതി. ടായ്ക്ക് ടീച്ചർ വള്ളി ഇട്ടു. എങ്ങനെ വായിക്കും? വടി എന്ന് വായിച്ചേ, വടി. നോക്കിക്കേ ഒന്നും കൂടെ. വ എന്ന അക്ഷരം എഴുതി, തൊട്ടടുത്ത് ട എന്ന അക്ഷരം എഴുതി, ഈയുടെ ചിഹ്നമായ വള്ളി ഇട്ടു. എങ്ങനെയാണ് ചേർത്ത് വായിക്കുന്നത്? വടി. അടുത്തത് നോക്കിക്കേ, കാ എന്ന അക്ഷരം എഴുതി. കണ്ടോ, കായൊക്കെ നിങ്ങൾക്ക് എഴുതാൻ അറിയാം അല്ലേ. നമ്മൾ ഈയുടെ ചിഹ്നമായ വള്ളി ഇട്ടു. എങ്ങനെ വായിക്കും? കി. വായിച്ചോ എല്ലാവരും? അടുത്തത് ല എന്ന അക്ഷരം എഴുതി. നമ്മൾ എഴുതാൻ പഠിച്ചതാണ്. ല എന്ന അക്ഷരം എഴുതി. ലായ്ക്ക് നമ്മൾ ഈയുടെ ചിഹ്നം ഇട്ടു, വള്ളി ഇട്ടു. കണ്ടോ, കായ്ക്കും ലായ്ക്കും നമ്മൾ ഈയുടെ ചിഹ്നം ഇട്ടപ്പോൾ ഇതിന് ഒരു വാക്ക് കിട്ടി. ഏതാണ്? കിളി. ഉറക്കെ വായിച്ച്, കിളി. കിളി എന്താണെന്ന് നിങ്ങൾക്ക് അറിയാം അല്ലേ. നോക്കിക്ക്, നമ്മളപ്പം ഈ എന്ന അക്ഷരത്തിൻ്റെ ചിഹ്നം ചേർത്ത് പഠിച്ച വാക്ക് ഏതായിരുന്നു? വടി, കിളി. നമ്മളപ്പം ഏതൊക്കെ വാക്കുകളാണ് ചിഹ്നം ചേർത്ത് പഠിച്ചത്? ബോർഡിലേക്ക് നോക്കിക്കേ. നിങ്ങൾ സ്ലേറ്റിൽ എഴുതിയായിരുന്നോ? പാവ, താമര. ഈ എന്ന അക്ഷരത്തിൻ്റെ ചിഹ്നമായ വള്ളി ചേർത്ത് എഴുതിയതോ? വടി, കിളി. ഇനി നോക്കിക്കേ, പാവയുണ്ടോ നിങ്ങളുടെയൊക്കെ വീട്ടിൽ? നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇഷ്ടം പോലെ പാവയുണ്ട് അല്ലേ. നോക്കിക്കേ, ഇതാരാണെന്നറിയാമോ? ഇതാരാണ്? ഇത് പാവയാണ് അല്ലേ. അപ്പം നിങ്ങൾ പാവയുടെ പേരെഴുതാൻ പഠിച്ചോ എല്ലാവരും? സ്ലേറ്റിൽ അമ്മേനെ പാവയുടെ പേരെഴുതി കാണിക്കണം കേട്ടോ. പിന്നെ നമ്മൾ പഠിച്ചത് എന്തായിരുന്നു? നോക്കിക്കേ, താമര. താമരപ്പൂ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലേ. നമ്മുടെ ദേശീയ പുഷ്പമാണ് താമരപ്പൂ. അടുത്ത ഈ എന്ന അക്ഷരം ചേർത്ത് പഠിച്ച വാക്ക് ഏതായിരുന്നു? വടി. വടി എന്താണെന്ന് നിങ്ങൾക്കറിയാം അല്ലേ. അറിയാമോ? പ്രായമായ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും ഒക്കെ കുത്തി നടക്കുന്നത് എന്തുകൊണ്ടാണ്? വടി കൊണ്ട്. അവർക്ക് നടക്കാനൊക്കെ വളരെ പ്രയാസമാകുമ്പോൾ ഒരു വടി കുത്തിയാണ് നടക്കുന്നത്. അടുത്ത വാക്ക് ഏതായിരുന്നു? കിളി. കിളി എന്താണെന്നറിയാമോ? കിളി ഇങ്ങനെ പറന്ന് നടക്കും അല്ലേ. കിളികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കിളികളൊക്കെ സന്ധ്യ ആകാറാകുമ്പോൾ കൂട്ടിൽ കയറാനായിട്ട് നന്നായിട്ട് ചിലയ്ക്കും. എന്ത് രസമാണ് അത് കേൾക്കാനല്ലേ. അപ്പം നമ്മളിന്ന് വാക്കുകളൊക്കെ പഠിച്ചു. ചിഹ്നം ചേർത്ത് നിങ്ങൾ എഴുതി പഠിക്കണം, ഈ വാക്കുകൾ എഴുതി പഠിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ കളിക്കുടുക്കയുണ്ടോ? കളിക്കുടുക്കയോ പാലരമയോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ചിഹ്നം ചേർത്തുള്ള വാക്കുകളൊക്കെ അതിൽ നോക്കണം. നോക്കിയിട്ട് നിങ്ങൾ വായിക്കാൻ പഠിക്കണം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഇനി നമുക്ക് അടുത്ത ചിഹ്നങ്ങളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഓക്കെ, താങ്ക് യു.